ശ്രദ്ധേയനായ കവി ബിജു റോക്കിയുടെ കവിത ടാക്കീസ് എന്ന പരമ്പരയ്ക്ക് വേണ്ടിയാണ് ഈ കവിത റെക്കോർഡ് ചെയ്യുന്നത്. കവിതയുടെ പേര് ഒരായിരം. ഈ കവിതയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ കവിത എഴുതാനുണ്ടായ സന്ദർഭം മനസ്സിനകത്ത് തെളിഞ്ഞ് വരികയാണ്. എൻ്റെ കവിതാ വായന അനുഭവത്തിൽ എന്നെ ഏറെ സ്പർശിച്ച ഒരു കവിതയാണ്. കേരളത്തിലെ ആദിവാസി ഭാഷയായ മാവിലൻ തുളു ഭാഷയിൽ എഴുതപ്പെട്ട രാകേഷ് നീലേശ്വരത്തിൻ്റെ വാമൊഴി എന്ന കവിത. നമുക്കറിയാം, കേരളത്തിലെ ആദിവാസി ഭാഷകളിൽ ഉപയോഗിക്കുന്ന പല വാക്കുകളും മാനക മലയാളത്തിലും പ്രയോഗിക്കുന്നുണ്ട്. എന്നാൽ ആദിവാസി ഭാഷകളിൽ ഉപയോഗിക്കുന്ന അതേ അർത്ഥത്തിലല്ല ആ വാക്കുകൾ മാനക മലയാളത്തിൽ പ്രയോഗിക്കപ്പെടുന്നത്. വാക്കുകൾ ഒന്നായിരിക്കുകയും അർത്ഥങ്ങൾ വ്യത്യസ്തമായിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഇത് ഓർത്തപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഞാൻ ജനിച്ചു വളർന്ന കടലോര വാമൊഴി ഭാഷയായ കടപ്പുറം ഭാഷയിലും ഇങ്ങനെ ചില വാക്കുകൾ ഉണ്ട് എന്നുള്ള കാര്യമാണ്. കടപ്പുറ ഭാഷയിൽ ഉപയോഗിക്കുന്ന പല വാക്കുകളും പൊതുമലയാളത്തിലുണ്ട്, എന്നാൽ അർത്ഥം ഒന്നല്ല. വ്യത്യസ്തമായ അർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരേ പദങ്ങൾ, രണ്ട് സാംസ്കാരിക സാഹചര്യത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ഒരേ പദങ്ങൾ രണ്ട് അർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഭാഷയിൽ നിൽക്കുന്നു. ഇത് എന്നിൽ ഒരു കൗതുകവും അതേസമയം തന്നെ ഭാഷയുടെ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയും ഉണർത്തുകയും ആ ചിന്തയിൽ നിന്നുകൊണ്ട് ഒരായിരം എന്ന കവിതയിലേക്ക് ഞാൻ എത്തിപ്പെടുകയുമായിരുന്നു. ഈ കവിതയിൽ രാകേഷ് നീലേശ്വരത്തിൻ്റെ വാമൊഴി എന്ന കവിതയുടെ സ്മരണ കൂടി ഉണ്ട്. കവിതയുടെ പേര് ഒരായിരം. കിടക്കപ്പായിലോ മറ്റോ ഒരാൾ അറിയാതെ മൂത്രമൊഴിച്ചാൽ നിങ്ങൾ മുള്ളി എന്ന് പറയും. അപ്പോൾ മെലിഞ്ഞുരുണ്ട് പരന്ന ചിറകുകളിൽ മുള്ളുകളുള്ള ഒരു മീനായിരിക്കും ഞങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുക. കാട്ടുപൊന്തകൾക്കിടയിൽ കുമ്പിട്ടു മറഞ്ഞു പോകുന്ന ജീവി നിങ്ങൾക്ക് കീരി തന്നെ. ഉടൽ നിറയെ മുള്ളുകളുള്ള പൊരിച്ചാൽ നെയ് വറ്റാത്ത ചാള പോലൊരു ചാളയാണ് ഞങ്ങളുടെ കണ്ണിൽ കാണുക. തീ ആളിക്കത്തി ദേഹത്തു പരന്ന പൊരിയലിനെ പൊള്ളലെന്ന് നിങ്ങൾ വേദനിക്കും. താളിച്ചു വയ്ക്കേണ്ട ചൂരക്കുട്ടിയെ ഓർത്ത് ഞങ്ങൾക്ക് കൊതിയൂറും. ചമ്പുക്കൽ അസാധാരണ ബിംബങ്ങൾ, ഗദ്യപദ്യ ദണ്ഡക പ്രയോഗങ്ങൾ എന്ന് നിങ്ങൾ പാടും. ഉണക്കമീൻ കയറ്റി അയക്കുന്നതിനെ, കൊരടിയുടെ കുഞ്ഞിനെ ചമ്പന്ന് ഞങ്ങൾ കൊഞ്ചും. നിങ്ങളുടെ വാടിയിൽ മലർ വിരിയും, ഞങ്ങളുടെ വാടിയിൽ അമ്മമാരുടെ അമിഞ്ഞയുറങ്ങും. കൂടം കൊണ്ട് നിങ്ങൾ തലയടിച്ചു പരത്തുമ്പോൾ കൂടത്തിനടിയിൽ ഉറങ്ങി ഉണരുന്നു ഞങ്ങൾ. ആദിയിലുണ്ടായത് വാക്കോ അർത്ഥമോ, പദമോ പൊരുളോ, പാഠമോ ഭേദമോ. ആദിയിലുണ്ടായത് വാക്കോ അർത്ഥമോ, പദമോ പൊരുളോ, പാഠമോ ഭേദമോ. ഒന്നു മാത്രം അറിയാം, വാക്ക് പെറ്റിട്ട കുഞ്ഞ് ഒന്നല്ല ഒരായിരം. ഒന്നു മാത്രം അറിയാം, വാക്കു പെറ്റിട്ട കുഞ്ഞ് ഒന്നല്ല ഒരായിരം.